പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മുടെ അറബിക്കടലും അഗസ്ത്യാർകൂടവും ഇതിൻ്റെ ടോപ്പിൽ നിന്ന് ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു പ്ലേസ് നമ്മുടെ ട്രിവാൻഡ്രത്ത് ശാസ്താംപാറയ്ക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് കയറാനുണ്ട്. അവിടെ ഇന്നത്തെ വ്യൂ എന്താണെന്ന് അറിയില്ല. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ട്രാവൽ വേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ട്രാവൽ വേഴ്സ് എന്ന് നിൽക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ വിളപ്പിൽ പഞ്ചായത്തിൽ നമ്മുടെ ശാസ്താംപാറ എന്നൊരു പ്രകൃതി മനോഹരമായ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ കാണുമ്പോൾ അറിയാം. ഇവിടെ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ട് പോയാലേ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും അറിയാൻ പറ്റൂ. ഇവിടെ ഒരു ചെറിയ ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ട്. നമ്മുടെ പെർ പേഴ്സൺ 70 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും വരുന്നത്. ക്യാമറയ്ക്ക് എക്സ്ട്രാ ചാർജുണ്ട്. 250 ആണ് നമ്മുടെ ക്യാമറ ചാർജ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അറിയാം. നമ്മളിതിൻ്റെ അകത്തോട്ട് കയറുവാണ്. അപ്പോൾ ലെറ്റ്സ് ഗോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കാണാം. ഇതിൻ്റെ ടോപ്പിൽ മൊത്തം നമുക്കിത് ഇതിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇവിടെ എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. പാറയിൽ തന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടിയാണ് നമുക്കിനി ഇതിൻ്റെ ടോപ്പിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നടന്ന് കയറാൻ കുറച്ച് ഇച്ചിരി ബുദ്ധിമുട്ട്, ചെറിയ രീതിയിലൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും പാറയിൽ കൂടെ നമുക്ക് കയറാം. പാറ വഴി നമുക്ക് കയറി പോകാന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ നമ്മുടെ ശാസ്താംപാറ നമ്മുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ കിഷോറാണ്. കിഷോർ, ഹായ് കൊടുത്തോ. ഹായ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുണ്ട്. ഒരു 360 വ്യൂ ഒക്കെ ഇതിൽ കാണാം. നല്ല പക്ക ഒരു വ്യൂ ഒക്കെയാണ് ഇതിലുള്ളത്. ഇവിടെ മണ്ഡപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് ആ സ്പോട്ടിൻ്റെ മുകളിൽ കയറണം. അത് ഇവിടെ നിന്നും കുറച്ചുകൂടെ ഹൈ ആണ്. ആ സ്പോട്ടിൻ്റെ മുകളിലൊന്ന് കയറണം. പിന്നെ ഇവിടെ കുറച്ച് ഒന്നുകൊണ്ട് പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ അഗസ്ത്യാർകൂടം നമ്മളിതിൻ്റെ ടോപ്പിൽ ഇപ്പോൾ നിൽപ്പുണ്ട്. ഇതിവിടെ വിശ്രമിക്കാനുള്ളൊരു മണ്ഡപവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഇവിടെ അതായത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് 14 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് നമ്മുടെ ശാസ്താംപാറയ്ക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1800 അടി മേളിലാണ് നമ്മുടെ ശാസ്താംപാറ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നഗരത്തിൻ്റെ മേൽക്കൂര എന്നൊരു വിശേഷണം കൂടെ എന്തുകൊണ്ടും കൊടുക്കാൻ പറ്റിയൊരു പ്രദേശമാണ് നമ്മുടെ ശാസ്താംപാറ. നമുക്കിതിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ തന്നെ ഏകദേശം 360 ഡിഗ്രിയിലുള്ള നമുക്ക് വ്യൂവും കാര്യങ്ങളും ഇതിൻ്റെ ടോപ്പിൽ നമുക്ക് ഫുള്ള് കവർ ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ ഒരു വറ്റാത്തൊരു കുളമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മേളിലാണെന്ന് തോന്നുന്നു. ഇതിവിടെ ടോപ്പിൽ ഒരു നീക്കാറുണ്ട്. അപ്പം ഒരു വറ്റാത്തൊരു കുളം കൂടിയുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കയറണം, കയറി കാണണം. പിന്നെ ഒരു പാർക്ക് അല്ലേ, ചിൽഡ്രൻസ് പാർക്ക് കൂടെ ഉണ്ട്, അത് നമുക്ക് നോക്കണം. പിന്നെ ഒരു ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ ഒരു ഇത് ഇവിടെ നോക്കുമ്പോൾ കാണാം. Thank you.
സത്യം പറഞ്ഞാൽ നല്ല എന്നുവെച്ചാൽ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പക്ക 360 വ്യൂ ഒരിക്കലും നമ്മൾ മൊബൈൽ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഒന്ന് കറങ്ങിയാൽ മതി, ഫുള്ള് ഒരു 360 വ്യൂ നമുക്ക് ഇവിടെ കിട്ടും. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് അവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മുടെ അറബിക്കടലും അഗസ്ത്യാർ കൂടവും ഇതിൻ്റെ ടോപ്പിൽ നിന്ന് ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു പ്ലേസ് നമ്മളെ ട്രിവാൻഡ്രത്ത് ശാസ്താംപാറയ്ക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ചിൽഡ്രൻസ് പാർക്ക് താഴെയുണ്ട്, പിന്നെ നമ്മുടെ അതേ ആ കാണുന്ന ടോപ്പിൽ കാണുന്ന ഒരു പാറ അവിടെ നമുക്ക് കയറാനുണ്ട്. അവിടെ എന്താ വ്യൂ എന്താണെന്ന് അറിയില്ല. ഓക്കെ, ഇവിടെ എന്തായാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ വേറെ പേടിക്കൊന്നും വേണ്ട. നമുക്ക് പിള്ളേരുമായിട്ട് വന്നാലും ബാക്കിയെല്ലാം റെയിലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് വേറെ പേടിക്കാനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സോണല്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാത്തിലും സേഫ്റ്റി മെഷർ അവർ പാലിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് കയറാം. ഒരു കുളം എവിടെ ഉണ്ട്, നമ്മൾ അത് അവിടുന്ന് ഒരു കണ്ടുപിടിച്ചതാ. ഈ കുളമാണ് നമ്മുടെ എന്നുവെച്ചാൽ ഇതുവരെ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത്യാവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. വെള്ളം ഒരിക്കലും വെള്ളം പറ്റില്ല എന്നൊരു ഐതിഹ്യമാണ് ഇതിലുള്ളത്. എപ്പോഴും വെള്ളം ഇതിലുണ്ടായിരിക്കും. ഇപ്പോൾ അത് അവർ പിന്നെ കവർ ചെയ്ത് ഇതായത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഇല്ലായിരുന്നു, റെയിലും കാര്യങ്ങളൊന്നും ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളവർ. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. കോവിഡിന്റെ ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞ ശേഷം ആൾക്കാരൊക്കെ വെളിയിലോട്ട് ഇറങ്ങി തുടങ്ങിയ സമയമാണ് ഇവിടെ. നമ്മുടെ പയ്യന്മാർക്ക് അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ ഏജിലുള്ള ആൾക്കാർക്ക് മാത്രമൊന്നുമല്ല, നമ്മുടെ ഫാമിലീസിനായിരുന്നാലും ബാച്ചിലേഴ്സിനും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് കൂടിയാണ് എന്ന് വെച്ചാൽ. അത്രയും വലിയ ഇതൊന്നുമല്ല, നല്ല അത്ര പെട്ടെന്ന് നമ്മൾ വേർക്കത്തൊന്നുമില്ല, നല്ല താഴത്തെ കാറ്റുണ്ട്, നല്ല കാലാവസ്ഥ, ഭയങ്കര കിള്ളായിട്ടുള്ള കാലാവസ്ഥയുണ്ട്. എന്നാലും പക്കയായിട്ട് നമുക്ക് ചില്ലായിട്ട് നമ്മുടെ ഒരു മൂഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കാമായിട്ട് നല്ല ഫ്രഷ് റിഫ്രഷ്മെൻ്റ് ആയിട്ട് നമുക്ക് തിരിച്ചു ഭയങ്കര ഇത് ഫോട്ടോ വന്നു. നമ്മളിപ്പം ഓൾറെഡി ഇങ്ങനെ ഒരു വെള്ളാണിക്കൽ പാറ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും ഇതുപോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ ഇത് അത്രയും നമ്മൾ അതുപോലെ തന്നെയാണ്. ഇപ്പം അവിടെ ഫാമിലീസും കാര്യങ്ങളും പയ്യന്മാരായിരുന്നാലും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. ഇപ്പം ലോക്ക്ഡൗണിന് ശേഷം കുറച്ച് ആൾക്കാർ ഇവിടെ ഇപ്പം എത്തുന്നുണ്ട് അല്ലേ. ലോക്ക്ഡൗണിന് ശേഷം ഫാമിലീസൊക്കെ കൂടുതലായിട്ട് വൈകുന്നേര സമയങ്ങളെല്ലാം സ്പെയർ ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. ചിൽഡ്രൻസ് പാർക്ക് ഇതിൻ്റെ താഴെയാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ചിൽഡ്രൻസ് പാർക്ക് കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ചിൽഡ്രൻസ് പാർക്ക് പറയാൻ വിളിച്ചതാണല്ലോ അവിടെ.
ഇവിടുത്തെ ശാസ്താംപാറയുടെ കുറച്ച് വിശേഷങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞു. അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ്, നല്ലൊരു വൈബായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ ഫാമിലീസിനായിരുന്നാലും ഇവിടെ ബാച്ചിലേഴ്സ് ആയിരുന്നാലും സെപ്പറേറ്റ് വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. നല്ല എന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മുടെ റിഫ്രഷ്മെൻ്റ് ആയിട്ട് പോകാൻ പറ്റിയ കുറച്ച് പ്ലേസാണ്. ഇവിടെ ഒന്ന് രണ്ട് കുറച്ച് പ്രത്യേകതകളുള്ളതുകൊണ്ട് പറഞ്ഞിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടോപ്പിൽ 360 വ്യൂ നമുക്ക് ഇത് കവർ ചെയ്യാൻ പറ്റും. പിന്നെ അഗസ്ത്യ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അഗസ്ത്യാർകൂടവും നമ്മുടെ അറബിക്കടലും ഇതിൻ്റെ ടോപ്പ് വ്യൂവിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഇതിൻ്റെ ടോപ്പിൽ, ഇതവിടെ ഇതിൻ്റെ ടോപ്പിൽ തന്നെ നമ്മുടെ ഒരു എന്തോ വെള്ളം വറ്റാത്തൊരു വെള്ളം ഒരിക്കലും വറ്റാത്തൊരു ഉറവ അവിടെ ഉണ്ട്. പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ബാക്കി കാര്യങ്ങൾ, ഒരു ചെറിയ വ്യൂ പോയിൻ്റാണ്. അത്യാവശ്യം നമുക്ക് വന്നിരുന്ന് ചില്ലൗട്ട് ആവാൻ പറ്റിയൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ നമ്മുടെ ട്രാവൽ വേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അപ്പോൾ ട്രാവലേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.